ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ശ്യാം ശങ്കർ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പോകുന്നത് ഒരു ഇയർബഡ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നോയ്സ് ബഡ്സ് VS404 എന്ന് പറയുന്ന ഇയർബഡ്സ് ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് വെച്ചാൽ അതിൻ്റെ വില എന്ന് പറയുന്നത് 1299 രൂപയാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസും സ്പെസിഫിക്കേഷനും മറ്റ് ഫീച്ചേഴ്സൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക് വെയറബിൾ മാനുഫാക്ചറർ ആണ് ഈ നോയ്സ്, അതായത് ഇന്ത്യൻ കമ്പനി തന്നെയാണ് നോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ അഫോർഡബിൾ ആയിട്ടുള്ള ട്രൂ വയർലെസ് ഇയർബഡ്സ് TWS ട്രൂ വയർലെസ് സ്റ്റീരിയോ ഇയർബഡ്സ് അവർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ് പ്രോഡക്റ്റ് ലൈനപ്പ്. ഈ നോയ്സ് ബഡ്സ് VS404 എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റോട് കൂടിയിട്ട്, ഈ ഒരു ഇയർബഡ്സ് ലോഞ്ച് ചെയ്തതോട് കൂടിയിട്ട്. അപ്പോൾ ഈ ട്രൂ വയർലെസ് ഇയർബഡ്സ് വരുന്നത് എൻവയോൺമെൻറ്റൽ നോയ്സ് ക്യാൻസലേഷൻ ആയിട്ടാണ്. അതേപോലെ സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ട്രൂ വയർലെസ് സ്റ്റീരിയോ ഇതിന് 10 mm ഡ്രൈവർ യൂണിറ്റ് ആണുള്ളത്. അതേപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഇതിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു. ഇതിൻ്റെ പ്രൈസ് 1299 രൂപയാണ്. അതേപോലെ ഇത് ജെറ്റ് ബ്ലാക്ക് കളർ, ഇത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ പറയാം. ജെറ്റ് ബ്ലാക്ക്, ഗ്രീന്, സ്നോ വൈറ്റ് കളർ ഓപ്ഷൻസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കസ്റ്റമേഴ്സിന് ഈ ഒരു പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നും gonoise.com എന്നുള്ള വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നോയ്സ് ബഡ്സ് VS404 എന്ന് പറയുന്ന ഈ ഇയർബഡ്സ് ലൈറ്റ് വെയ്റ്റ് ഡിസൈൻ ആണ്. അതേപോലെ 10 mm ഡ്രൈവർ യൂണിറ്റ് ആണ് ഇതിനുള്ളത്. പിന്നെ ഈ ഒരു ട്രൂ വയർലെസ് ഇയർബഡ്സിന് ബ്ലൂടൂത്തിന്റെ വേർഷൻ 5.3 ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് ബ്ലൂടൂത്ത് ആണ്. പിന്നെ ഇതിൽ ഹൈപ്പർ സിങ്ക് ടെക്നോളജി ഉണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയർ ചെയ്യാൻ, അതായത് ഈ ഒരു ഡിവൈസിനെ പെയർ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും ഹൈപ്പർ സിങ്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ട്. പിന്നെ ഈ നോയ്സ് ബഡ്സ് VS404 എന്ന് പറയുന്ന ഇയർബഡ്സ് ക്വാഡ് മൈക്ക് ENC സപ്പോർട്ടോട് കൂടിയാണ് ഇത് വരുന്നത്. പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺവാണ്ടഡ് സൗണ്ട്സ്, അതായത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഒരുപാട് അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സ് ഒക്കെ ഇത് ക്യാൻസൽ ചെയ്യുമെന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. പിന്നെ ഈ ഇയർബഡ്സിന് വരുന്നത് IPX5 റേറ്റിംഗോട് കൂടിയാണ്. അതായത് ഇത് ഡസ്റ്റ് അല്ല, സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വാട്ടർ റെസിസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ അത് ഒരു നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഈ ഒരു കമ്പനി, അതായത് നോയ്സ് എന്ന് പറയുന്ന ഈ കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഈ ഇയർബഡ്സിന് 50 മണിക്കൂർ ടോട്ടൽ മ്യൂസിക് പ്ലേ ബാക്ക് ഉണ്ട് എന്നാണ്. അതേപോലെ നോയ്സ് ബഡ്സ് കണക്റ്റ് ഇത് 200 മിനിറ്റ് മ്യൂസിക് പ്ലേ ബാക്ക് നൽകും. വെറും 10 മിനിറ്റ് ചാർജ് ചെയ്താൽ 200 മിനിറ്റ് പ്ലേ ബാക്ക് നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുടെ അടുത്ത് ഇത് ഷെയർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. ഈ ഒരു പുതിയ പ്രോഡക്റ്റ്, അതായത് നോയ്സ് ബഡ്സ് VS404 ലോഞ്ച് ആയതിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനലിൽ ഞാൻ ഡെയിലി ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സോ ബൈ എവ്രി വൺ.